ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഡിലീഷ്യസ് ക്യൂസീൻസ്. ഇന്ന് നമ്മൾ ഒരു ദീപാവലി സ്പെഷ്യൽ സ്വീറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ചോക്ലേറ്റ് വാൾനട്ട് ബർഫിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അധികം ടൈം ഒന്നും തന്നെ ഇതിനെടുക്കില്ല കേട്ടോ. ബിഗിനേഴ്സിന് വരെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു സിമ്പിൾ സ്വീറ്റ് റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് ആദ്യം തന്നെ നോക്കാം. ആദ്യം തന്നെ നമുക്കത് നോക്കിയിട്ട് വരാം, എന്നിട്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്കിതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ 1.5 കപ്പ് കണ്ടൻസ് മിൽക്ക് വേണം ഇതിന്. പിന്നെ നമുക്ക് വേണ്ടത് നെയ്യാണ്. നെയ്യ് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് വേണ്ടത് കൊക്കോ പൗഡറാണ്. 4 to 5 ടീസ്പൂൺ കൊക്കോ പൗഡർ വേണം, അൺസ്വീറ്റൻഡ് കൊക്കോ പൗഡർ. പിന്നെ നമുക്ക് വേണ്ടത് 2 കപ്പ് വാൾനട്ട്, പിന്നെ 1 കപ്പ് കാഷ്നട്ടും വേണം. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ വാൾനട്ട് ആദ്യം തന്നെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇനി വാൾനട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വേണം വാൾനട്ട് വറുത്തെടുക്കാൻ. എന്നിട്ട് ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവുന്ന വരെ നമ്മളിത് വറുത്തെടുക്കാം. ഒരു 7 to 8 മിനിറ്റ്സ് പിടിക്കും ഇതൊന്ന് വറുത്തെടുക്കാൻ. അതങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വറുത്ത ശേഷം നമ്മളിതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം വാൾനട്ട് ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ കളറും ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിന് വേണ്ടി ഇനി ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് കണ്ടൻസ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടൻസ് മിൽക്ക് ഒഴിക്കുന്ന സമയത്തൊക്കെ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ കണ്ടൻസ് മിൽക്ക് മുഴുവനായിട്ട് നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കൊക്കോ പൗഡറാണ് കേട്ടോ. അപ്പോൾ കൊക്കോ പൗഡർ ഞാനിവിടെ അൺസ്വീറ്റൻഡ് കൊക്കോ പൗഡർ ഒരു 4 ടീസ്പൂൺ to 5 ടീസ്പൂൺ നമുക്കിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൊക്കോ പൗഡറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ 5 ടീസ്പൂൺ വരെ ആഡ് ചെയ്ത് കൊടുക്കുക. അധികം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ 4 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് തന്നെ വെച്ചേക്കാണ്. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെയാണ് ഞാൻ ലോ ഫ്ലെയിമിൽ ഇത് ഓൺ ചെയ്ത് കൊടുക്കണം, ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം വേണം നമ്മൾ ഇതിലേക്ക് വാൾനട്ട് പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാൻ. വാൾനട്ട് നമ്മൾ പൊടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഓവറായിട്ട് പൊടിച്ച് എന്താ പറയുക, വല്ലാണ്ടിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. കാരണം അതൊരു കയ്പ്പ് രസം വരും. അപ്പോൾ നിങ്ങളത് പൊടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാം. വല്ലാണ്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് കടിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ കിട്ടുന്ന രീതിയിൽ വേണം പൊടിച്ചെടുക്കാൻ. ഭയങ്കര പേസ്റ്റ് രൂപം ആക്കരുത് കേട്ടോ പൊടിക്കുമ്പോൾ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ വാൾനട്ടാണ്. അപ്പോൾ ഞാനിനി വാൾനട്ട് പൊടിച്ചതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അത് ആഡ് ചെയ്ത് കൊടുക്കാം. വാൾനട്ട് ആഡ് ചെയ്ത ശേഷം നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വാൾനട്ട് പൊടിച്ച പോലെ തന്നെ നമ്മൾ കാഷ്നട്ടും പൊടിച്ചെടുക്കണം. പക്ഷേ കാഷ്നട്ട് നമ്മൾ വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ കാഷ്നട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഓവർ പേസ്റ്റ് ആക്കരുത്. അപ്പോൾ അതിൽ നിന്നൊരു എണ്ണ വരാൻ തുടങ്ങും. അപ്പോൾ നിങ്ങളത് കാഷ്നട്ടൊക്കെ ഓവർ പൊടിക്കാൻ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നമ്മളെന്താ പറയുക, ഒന്ന് ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ മതി. ഈ പറഞ്ഞ പോലെ ഇതിലിപ്പോൾ കടിക്കാൻ കുറച്ച് പീസസൊക്കെ ഉണ്ടാവും. നല്ല ഓവർ പേസ്റ്റ് പോലെ ആക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ വാൾനട്ട് നന്നായിട്ട് പൊടിച്ചത് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ആയ ശേഷം നമുക്കിനി കാഷ്നട്ട് പൊടിച്ചതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കാഷ്നട്ട് പൊടിച്ചത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടില്ല, ഇപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അങ്ങനെ വല്ലാണ്ട് പേസ്റ്റ് ആക്കിയിട്ടില്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങളതൊന്ന് പൊടിച്ചെടുക്കാൻ കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു കാഷ്നട്ടിൻ്റെ പൗഡറും കൂടി നന്നായിട്ട് മിക്സ് ആവുന്ന വരെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ഈ സമയത്തൊക്കെ നമുക്ക് കുറച്ച് സ്റ്റിക്കി ആയിട്ട് തോന്നും, കാരണം നമുക്കത് നമ്മൾ നെയ്യൊന്നും ആഡ് ചെയ്തിട്ടില്ലല്ലോ. നന്നായിട്ട് മിക്സായി വന്ന ശേഷം വേണം നമ്മൾ ഇനി ഇതിലേക്ക് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാൻ. നെയ്യ് ആഡ് ചെയ്യുമ്പോഴും നമ്മൾ ഒന്നിച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കല്ല, ഇത്തിരിശയായിട്ടാണ് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക അതിലേക്ക്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ നെയ്യ് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ 1 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത ശേഷം നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ട് ഇതൊന്ന് പാത്രത്തിൽ നിന്ന് വിട്ട് തുടങ്ങും. പക്ഷെ എന്നാലും നമുക്ക് ആ ഒരു കറക്റ്റ് വിട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ 2 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് തുടങ്ങുമ്പോഴാണ് നമുക്കത് വിട്ട് വരാം കേട്ടോ കറക്റ്റായിട്ട്. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് നേരം ഈ പറഞ്ഞ പോലെ നമ്മൾ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ട് വിട്ട് വരുന്ന പോലെ വരും. അത് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് പിന്നെയും ഈ പറഞ്ഞ പോലെ ഒന്ന് ഇത്തിരി സ്റ്റിക്കായിട്ട് തോന്നുമ്പോൾ നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി പിന്നെ അത് കഴിഞ്ഞിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സായി വന്ന ശേഷം എന്നിട്ട് നമുക്ക് അടുത്ത ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് മിക്സ് ആവട്ടെ.
ഇപ്പം നോക്കിയാൽ കാണാം ഇത് ഇത്തിരി സ്റ്റിക്കായി തുടങ്ങിയിട്ടുണ്ട്. മിക്സായി വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും പാത്രത്തിലൊക്കെ ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി പറഞ്ഞ പോലെ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിനിപ്പോൾ നമുക്കിനി ഒരു 2 മിനിറ്റ്സിനുള്ളിൽ റെഡിയായി കിട്ടും. ഇനി അധികം കാര്യമായിട്ടൊന്നും തന്നെ ചെയ്യാനില്ല. ഇപ്പോൾ നമുക്കിനി ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ട് ഒരു ബോൾ പോലെ ആയി കിട്ടും കേട്ടോ. ഫുള്ളായിട്ട് പാത്രത്തിൽ നിന്ന് വിട്ട് വരും. അപ്പോൾ ജസ്റ്റ് ഒരു 2 മിനിറ്റ്സും കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അത് നമുക്ക് നമ്മുടെ ബർഫി റെഡിയായി കിട്ടും. ഇപ്പോൾ ഇത് നന്നായിട്ട് പാത്രത്തിൽ നിന്ന് വിട്ട് തുടങ്ങുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് 2 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ബർഫി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കാണാൻ പറ്റും, അതായത് ഇത് മൊത്തത്തിൽ പാത്രത്തിൽ നിന്ന് ഈ മിക്സ് ഇതായി വന്നിട്ടുണ്ട്, വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ ടൈമിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് കുക്ക് ചെയ്യാൻ. മീഡിയം ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലോ ഇട്ടിട്ട് ഇത് കുക്ക് ചെയ്യാൻ നിൽക്കരുത്, ലോ ഫ്ലെയിമിലിട്ട് തന്നെ കുക്ക് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഈ മിക്സ് റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ആ പാത്രം ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കണം കേട്ടോ, നെയ്യ് വെച്ച്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആ പാത്രം നമുക്കൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നെയ്യ് വെച്ചാണ് ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നെയ്യ് നല്ലോണം പുരട്ടി കൊടുക്കുക പാത്രത്തിൽ. അപ്പോൾ നല്ല ലെവലായിട്ടുള്ള പാത്രമാണല്ലോ അത്രയും നല്ലത്, നമുക്ക് ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനത്തെ ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ നമ്മളുണ്ടാക്കി വെച്ചാണ് ബർഫിയുടെ മിക്സ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ട് നമ്മളിതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ഒരേ രീതിയിൽ എത്തുന്ന രീതിയിൽ നമ്മളൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ബർഫിയുടെ മിക്സ് പ്ലേറ്റിൽ നന്നായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിക്ക് ഷേപ്പ് ചെയ്താൽ മുറിച്ചെടുക്കുമ്പോഴൊക്കെ നല്ല ഭംഗിക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്കിത് ഷേപ്പ് ചെയ്ത് കൊടുത്ത ശേഷം തണുക്കാൻ വെക്കാം കേട്ടോ. തണുത്ത ശേഷം നമുക്കിത് ഇനി മുറിക്കാം. തണുത്ത ശേഷം ഇത് കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഞാനിനി ഇത് തണുക്കാൻ വെക്കാണ്. തണുത്ത ശേഷം നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ബർഫിയുടെ മിക്സ് തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ചോക്ലേറ്റ് വാൾനട്ട് ബർഫി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ബിഗിനേഴ്സിന് വരെയും ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു ദിവാലിക്ക് എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കണ്ട. ബിഗിനേഴ്സ് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇത് എന്തായാലും സക്സസ് ആയിട്ടേ വരുള്ളൂ, ഫെയിൽ ആവാൻ പോകുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എന്നും പറയുന്ന പോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. എന്നാലേ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇനിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.